ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മൾ സാധാരണ സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ച് വരുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലും റൗണ്ട് ഷേപ്പായിരിക്കും നെക്ക് കട്ട് ചെയ്യുക. അപ്പോൾ അതായിരിക്കും നമുക്ക് കൂടുതൽ എളുപ്പം. ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ബോട്ട് നെക്കാണ്. അപ്പോൾ അറിയാത്തവരുണ്ടായിരിക്കും, ബോട്ട് നെക്ക് കട്ട് ചെയ്യാനായിട്ട് അറിയാത്തവരുണ്ടായിരിക്കും. അത് കാണുമ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്, പക്ഷേ നമുക്കത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ നമ്മളത് ഇട്ട് നോക്കുമ്പോഴായിരിക്കും അതിൻ്റെ അപാകത അറിയാം. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല കറക്റ്റായിട്ട് നല്ല ആ ഒരു ഷേപ്പിൽ നമുക്ക് എങ്ങനെയാണ് ബോട്ട് നെക്ക് കട്ട് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഒരു ചുരിദാറിൻ്റെ ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് അളവെല്ലാം കറക്റ്റാക്കി ഞാനിപ്പോൾ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം തുണി 4 മടക്കി നമുക്ക് 7 ഇഞ്ച് അടയാളപ്പെടുത്താം. അതിൻ്റെ ആം ഹോൾ വരുന്നതും 7 ഇഞ്ച് തന്നെയാണ്. 7 ഇഞ്ച് താഴോട്ട് വരയ്ക്കുക. അതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ നെക്കിൻ്റെ വണ്ണം എടുക്കാറുള്ള 3-3.5 എടുക്കാറുള്ളത്. പിന്നെ ബോട്ട് നെക്ക് ആകുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കൂടുതലും നമ്മളെ തല അതിനുള്ളിൽ കൂടെ നമ്മൾ ഇടുന്ന നേരത്ത് നമുക്കത് കറക്റ്റായിട്ട് തല ഉള്ളിൽ കയറണം. അപ്പോൾ നമ്മൾ 4 അല്ലെങ്കിൽ 5 എടുക്കാം. ഇപ്പം ഞാൻ 5 എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ 5 എടുക്കുന്നത് നമുക്കതിൻ്റെ വണ്ണം. ഇനി നമുക്ക് അതിൻ്റെ ലെങ്ത്ത് വേണ്ടത് 3 അല്ലെങ്കിൽ 4. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്കതൊരു ചതുരം പോലെ സ്ക്വയർ ഷേപ്പിൽ പോലെ നമുക്ക് വരച്ചെടുക്കാം. ഒരു സ്ക്വയറിൽ നമുക്കൊന്ന് വരച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാനായിട്ട് ഒരു 1.5 ഇഞ്ചിൽ ഞാൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറുതായിട്ട് അതിൻ്റെ 1.5 ഇഞ്ചിൽ ഞാനൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരു കർവ് ചെയ്തൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ബോട്ട് നെക്കിൻ്റെ ഷേപ്പായിട്ട് ഞാനൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് കട്ടിങ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കട്ടിങ്ങൊക്കെ കുറച്ച് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ നല്ല വൃത്തികേട് തന്നെ ആയിട്ടാവും കിട്ടുക. എന്താ വെച്ചാൽ കട്ടിങ്ങിലാണ് നമ്മുടെ ഒരു ഷേപ്പ് കെടുക്കുന്നത്. എന്തിൻ്റെ ആയാലും ചുരിദാറിൻ്റെ ഷേപ്പായാലും അതുപോലെ തന്നെ നെക്കായാലും ആ ഒരു കട്ടിങ്ങിലാണ് നമ്മുടെ ഷേപ്പ് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ട് നെക്കിൻ്റെ ഷേപ്പ്. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സ്റ്റിച്ച് ചെയ്യാനിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ബോട്ട് നെക്ക് കട്ടിങ് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.